ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു തോരനാണ്. അത് മുളപ്പിച്ച ചെറുപയറും പച്ച ചീരയും വെച്ചാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി ഞാൻ 1 കപ്പ് മുളപ്പിച്ച ചെറുപയറും 1 കപ്പ് പച്ച ചീരയും ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയുള്ളി ചെറുതായി അരിഞ്ഞതും 3 പച്ചമുളക്. വലിയുള്ളി അല്ലെങ്കിൽ നമുക്ക് ചെറിയുള്ളി എടുക്കാം. ചെറിയുള്ളിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതില്ലാത്തത് കൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഒരു പിടി തേങ്ങ ചിരവിയത്, 1/4 ടീസ്പൂൺ കടുക്, കായ്മുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് തയ്യാറാക്കാം. അതിനു വേണ്ടി പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടി വരുമ്പോൾ കായ്മുളക് ഇട്ട് കൊടുക്കാം. വലിയുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റുക. ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റുക. അതിലേക്ക് നമുക്ക് മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം ഇളക്കി ഇത് മൂടി വെച്ച് വേവിക്കാം. ഇതാ വെന്തു വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചീര അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ചീര ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. ഇത് നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ചിലപ്പോൾ ചീരയൊക്കെ കുറച്ച് ബാക്കി വരുമ്പോൾ നമുക്കതിൻ്റെ കൂടെ ചെറുപയറും കൂടെ ചേർത്ത് നമുക്കൊരു തോരൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.